Ram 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 Hare Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Hare Krishna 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 Hare Hare Ram Hare Ram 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 Hare Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Hare Krishna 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 Hare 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 Ram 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 Hare Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Mataji, thank you Mataji, Pranam. Hare Krishna Mataji, Pranam. Hare Krishna Mataji, Pranam. Hare Krishna Mataji, Pranam. Hare Krishna, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർവളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോട്ട് മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. Pranam Mataji. Krishna Mataji, Hare Krishna. Hare Pranam Krishna. Mataji, Hare Hare Krishna. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒന്നാമത്തെ സ്കന്ധം 16-ാമത്തെ അധ്യായം പരീക്ഷിത്ത് മഹാരാജാവ് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്നാണ് നമ്മള് 16-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മള് 18 വരെയുള്ള ശ്ലോകം നമ്മൾ എടുത്തു. ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? പാണ്ഡവരെ പോലുള്ള ഭക്തന്മാരുടെ കലപ്പറ്റ ഭക്തന്മാർക്ക് ഭഗവാൻ എല്ലാമാണെന്നാ പറഞ്ഞത് അല്ലെ. ഭഗവാൻ ആരൊക്കെയായിട്ട് പറഞ്ഞത്? മാർഗദർശിയായിട്ടും ആരാധ്യദേവനായിട്ടും ആത്മീയ ഗുരുവായിട്ടും പിന്നെ സാരഥിയായിട്ടും മിത്രമായിട്ടും സേവകനായിട്ടും ദൂതനായിട്ടും അങ്ങനെ സങ്കല്പിക്കാവുന്ന അവരെന്തൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടോ ആ രീതിയിലെല്ലാം ഭഗവാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. മാത്രമല്ല പിന്നെന്താണ് പറഞ്ഞത്? അവരുടെ ആ ഭാവവികാരങ്ങൾക്ക് പാണ്ഡവരുടെ ഭാവവികാരങ്ങൾക്ക് അനുഭാവപൂർവമായിട്ട് ഭഗവാൻ പ്രവർത്തിച്ചു എന്നാ പറയുന്നത്. അപ്പോ ഇതൊക്കെ പരീക്ഷിത്ത് മഹാരാജാവ് ആരിൽ നിന്ന് കേൾക്കാണ്? പുറത്ത് കേട്ടപ്പോ അദ്ദേഹത്തിന് വളരെയധികം എന്താ പറയാ ആവേശം എന്താ പറഞ്ഞത് അവിടെ ശ്രവിച്ചു. മഹാരാജാവ് ഇത് ശ്രവിച്ചപ്പോ അദ്ദേഹം ആ പാദാരവിന്ദ് ഭഗവാനോടുള്ള ആ ഭക്തി കൊണ്ട് ഭക്തിയാധിക്യത്തിൽ പരവശനായി എന്നാ പറയുന്നത്. ഈ കാര്യങ്ങൾ മുഴുവൻ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവിച്ചപ്പോ പിന്നത്തെ ശ്ലോകത്തില്
എന്താ പറഞ്ഞത്, അങ്ങനെ സ്വന്തം പൂർവികരുടെ സത്കർമ്മങ്ങൾ മുഴുവൻ ശ്രവിച്ചും അവരുടെ ആ ചിന്തയിൽ മുഴുകിയിട്ടും പരീക്ഷിത്ത് മഹാരാജാവ് കഴിച്ചുകൂട്ടി. പിന്നെ അവിടെ സംഭവിച്ചൊരു കാര്യത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഇനി അടുത്തത് പറയുന്നത് എന്താ പറഞ്ഞത്, അടുത്ത ശ്ലോകത്തില് 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ധർമ്മരാജാവ് ധാർമ്മിക തത്വങ്ങളുടെ വ്യക്തി സ്വരൂപമായിട്ടുള്ള ധർമ്മരാജാവിടെ ഏത് രൂപത്തിലാ പറഞ്ഞത്? കാളയുടെ രൂപത്തില് രഥസാഗമനം നടത്തുമ്പോ ഭൂമിദേവി ഏത് രൂപത്തിലാണ് കാണപ്പെട്ടത്? പശുവിന്റെ രൂപത്തിൽ രൂപത്തില് കാണപ്പെട്ട് വളരെ ദുഃഖിക്കുന്നതായിട്ട് ആര് കാണാണ്? ധർമ്മരാജാവ് കാണാണ്. അപ്പോ ധർമ്മരാജാവ് ചോദിക്കുകയാണ് ചെയ്യുന്നത്, എന്താണ് കാരണം എന്നുള്ളത് ചോദിക്കുന്നതാണ് അല്ലെ. ഭൂമിദേവിയുടെ കുട്ടിയെ നഷ്ടപ്പെട്ട പോലെ ദുഃഖിച്ചു. കുട്ടിയെ നഷ്ടപ്പെട്ട കുട്ടിയെ നഷ്ടപ്പെട്ട പോലെ കണ്ടുപിടിച്ചു. അപ്പോൾ ധർമ്മരാജാവ് ചോദിക്കുന്നതാണ്. അപ്പൊ ധർമ്മരാജാവ് ചോദിക്കുന്ന തുടങ്ങുന്ന ശ്ലോകത്തില് ധർമ്മരാജാവിന്റെ ചോദ്യം അതാണ് വരുന്നത്. എന്താ പറയുന്നത് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 19. ധർമ്മ ഉവാച കച്ചി ഭദ്രേ നാമയാമാത്മനസ്തേ വിച്ഛായസി മ്ലായതേ ഷൺമുഖേന ആലക്ഷയേ ഭവതി മന്ദരാതിം ദൂരെ ബന്ധും ശോചസി കഞ്ചനാംബാം. ധർമ്മ ഉവാച കച്ചിത് ഭദ്രേ നാമയാമാത്മനസ്തേ വിച്ഛായസി മ്ലായതേ ഷൺമുഖേന ആലക്ഷയേ ഭവതി മന്ദരാതിം ദൂരെ ബന്ധും ശോചസി കാഞ്ചനാംബാം. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഭവന്തി മന്ദരാതിം ലക്ഷയേ ഭവതി മന്ദരാന്തിം ശോചസി കഞ്ചനാംബ. മ്ലായതേ ഷൺമുഖേന ലക്ഷയേ ഭവതി മന്ദരാന്തിം ദൂരെ ബന്ധും ശോചസി കഞ്ചനാംബ. ഭവതി മന്ദരാദീം ബന്ധും ശോചസി കാഞ്ചനാംബാ. ധർമ്മ ഉവാച. ധർമ്മരാജാവ് ആരാഞ്ഞു. കച്ചിത് അതോ ഭദ്ര സ്ത്രീകളെ ആദരവോടെ സംബോധന ചെയ്യുന്ന പദം അനാമയം ദൃഢാരോഗ്യത്തോടെ ആത്മന സ്വയം തേ ഭവതി വിച്ഛായസി ദുഃഖഛായയിൽ ആവരണം ചെയ്യപ്പെട്ടതായി കാണപ്പെടുന്നു. മ്ലായത ഇത് അത് ഇരുളിലാക്കുന്നു. ഈഷ ചെറുതായി മുഖേന വദനത്തിൽ ആലക്ഷയെ നോക്കുക ഭവതിയെ തന്നെ അന്തരാധി ഉള്ളിൽ രോഗമുള്ളവളായി ദൂരെ അകലെ ബന്ധു മിത്രം ശോചസി ചിന്തിച്ചുകൊണ്ട് കഞ്ചന ആരെയോ അംബ അല്ലയോ മാതാവേ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം ഋഷഭരൂപത്തിലുള്ള അതായത് ധർമ്മരാജാവ് ഇപ്രകാരം ആരാഞ്ഞു. അല്ലയോ ഭദ്രേ, ഭവതി ആരോഗ്യവതിയല്ലേ? എന്തുകൊണ്ടാണ് ദുഃഖാകുലയായി കാണപ്പെടുന്നത്? ഭവതിയുടെ മുഖം ഇരുണ്ടിരിക്കുന്നതായി കാണപ്പെടുന്നുവല്ലോ. ഭവതി എന്തെങ്കിലും ആന്തരിക രോഗത്താൽ ക്ലേശിക്കുന്നുവോ അതോ അകലെയുള്ള ഏതെങ്കിലും ബന്ധുജനത്തെ കുറിച്ച് ചിന്തിക്കുകയാണോ? അപ്പൊ ഋഷഭരൂപത്തിലുള്ള ധർമ്മരാജാവ് ഋഷഭരൂപത്തിലാണ്, കാളയുടെ രൂപത്തിലാണ് നമ്മൾ പറഞ്ഞു. ആ രൂപത്തിലുള്ള ധർമ്മരാജാവ് ചോദിക്കുകയാണ്, അല്ലയോ ഭദ്രേ, ഭവതി ആരോഗ്യവതിയല്ലേ? എന്തുകൊണ്ടാണ് ദുഃഖാകുലയായി കാണപ്പെടുന്നത്? ഭവതിയുടെ മുഖം ഇരുണ്ടിരിക്കുന്നതായിട്ട് കാണപ്പെടുന്നുവല്ലോ.
ഭഗവതി എന്തെങ്കിലും ആന്തരിക രോഗത്തിൽ ക്ലേശിക്കുന്നുണ്ടോ, അതോ അകലെയുള്ള ഏതെങ്കിലും ബന്ധുജനത്തെ കുറിച്ച് ചിന്തിക്കുകയാണോ എന്നിവിടെ ഋഷഭ രൂപത്തിലുള്ള ധർമ്മരാജാവ്, കാളയുടെ രൂപത്തിലുള്ള ധർമ്മരാജാവ് ചോദിക്കാണ്. ആരോട്? ഭൂമി ദേവിയോട് ചോദിക്കുന്നതാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കലിയുഗത്തിൽ ലോകരെല്ലാം സദാ ഉത്കണ്ഠാഭരിതരാണ്. ഏവരും ഏതെങ്കിലും വിധത്തിൽ രോഗത്താൽ പീഡിതരാണ്. ഈ യുഗത്തിലെ ജനങ്ങളുടെ മുഖത്തു നിന്നും മനസ്സിലെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയും. ഇപ്പൊ കലിയുഗത്തില് ലോകത്തുള്ളവരൊക്കെ എങ്ങനെയാണ്? ഉത്കണ്ഠാഫലിതരാണ്. എല്ലാവരും ഏതെങ്കിലും വിധത്തിൽ രോഗത്താൽ പീഡിതരാണ്. എല്ലാവരും കലിയുഗത്തിലുള്ള എല്ലാവരും ഈ യുഗത്തിലെ ജനങ്ങളുടെ മുഖത്തു നിന്നും മനസ്സിലെ കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കലിയുഗത്തില് അവരുടെ മുഖത്തു നിന്ന് തന്നെ അവരുടെ മനസ്സിൽ എന്താന്നുള്ളത് ഗ്രഹിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. എല്ലാവരും വീട്ടിൽ നിന്നും അകലെയുള്ള തന്റെ ബന്ധുവിന്റെ അസാന്നിധ്യത്തിൽ വിഷമിക്കുന്നു. കലിയുഗത്തിന്റെ സവിശേഷ ലക്ഷണം ഒരു കുടുംബവും ഇക്കാലത്ത് ഒരുമിച്ച് ജീവിക്കാൻ അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലെന്നതാണ്. ഉപജീവന മാർഗത്തിനായി പിതാവ് പുത്രനിൽ നിന്നും വളരെ അകലെയുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിൽ നിന്നും അകലെ ജീവിക്കുന്നു. അങ്ങനെ പല വിധത്തിൽ അകന്ന് ജീവിക്കേണ്ടതായി വരുന്നു. ആന്തരിക രോഗങ്ങൾ മൂലമുള്ള ക്ലേശങ്ങളും പ്രിയപ്പെട്ടവരിൽ നിന്ന് അകൽച്ചയും സമൂഹത്തിലെ അന്തസ്സ് നിലനിർത്താനുള്ള ഉത്കണ്ഠയും എല്ലാം ഉണ്ട്. ഈ യുഗത്തിലെ ജനങ്ങൾ സദാ അസന്തുഷ്ടരായിരിക്കുന്നതിന്റെ ചില പ്രധാന കാരണങ്ങൾ മാത്രമാണിവ. അപ്പൊ കലിയുഗത്തിലെ ജനങ്ങളുടെ പ്രത്യേകത, കലിയുഗത്തിന്റെ വിശേഷ ലക്ഷണം പറയുന്നത് ഒരു കുടുംബവും ഈ കാലത്ത് എന്തുണ്ടാവില്ല, ഒരുമിച്ച് ജീവിക്കാൻ അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലെന്നാ പറയുന്നത്. ഒരു കുടുംബവും ഒരുമിച്ച് ജീവിക്കാനായിട്ട് അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഉപജീവന മാർഗത്തിനായിട്ട് പിതാവ് പുത്രനിൽ നിന്ന് അകലെ ജീവിക്കേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിൽ നിന്നും അകലെ ജീവിക്കുന്നു. അങ്ങനെ പല വിധത്തിലും എല്ലാവരും എന്താണ്, അകന്ന് ജീവിക്കേണ്ടതായിട്ട് വരും. പിന്നെ മാത്രമല്ല ആന്തരികമായിട്ടുള്ള രോഗങ്ങൾ മൂലമുള്ള ക്ലേശങ്ങളും പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള ഈ അകൽച്ചയും പിന്നെ സമൂഹത്തില് അന്തസ്സ് നിലനിർത്താനുള്ള ഉത്കണ്ഠ, ഇതൊക്കെയാണ് എന്ത് പറയണത്, ഈ കലിയുഗത്തിലെ ജനങ്ങള് അസന്തുഷ്ടരായിരിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങൾ പറയുന്നത് 3 നമ്മൾ പറഞ്ഞത്. ഒന്ന് എന്താണ്, ആന്തരിക രോഗങ്ങൾ മൂലമുള്ള ക്ലേശങ്ങള്, രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങള്, പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള അകൽച്ച, സമൂഹത്തിലെ അന്തസ്സ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഉത്കണ്ഠ, ഇതൊക്കെയാണ് കലിയുഗത്തില് ജനങ്ങള് അസന്തുഷ്ടരായിരിക്കുന്നതിന്റെ പ്രധാന കാരണമായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 20. പാദേർ ന്യൂനം ശോചസി മൈകപാദം ആത്മാനം വാ വൃഷലൈർഭോഷ്യമാണം ആഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദാസീന്മഖവത്യവർത്തതി. പാദേർന്യൂന്യം ശോചസി മൈകപാദ ആത്മാനം വാ വൃഷലൈർഭോഷ്യമാണം ആഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദാസീന്മഖവത്യവർഷതി. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ന്യൂനം ശോചസി മൈകപാദം വാ വൃഷലൈർഭോഷ്യമാണം ന്യൂനം ശോചസി മൈകപാദം വൃഷലൈർഭോഷ്യമാണം ന്യൂനം ശോചസി മൈകപാദം വൃഷലൈർഭോഷ്യമാണം ഹരേ കൃഷ്ണ. പാദേ 3 കാലുകൾ, ന്യൂനം കുറഞ്ഞു, ശോചസി ഭവതി അതുകൊണ്ടാണ് വിലപിക്കുന്നത്, മാ എന്റെ, ഏക പാദം ഒരേ ഒരു കാൽ മാത്രം, ആത്മാനം സ്വശരീരം, വാ അല്ലെങ്കിൽ, വൃഷലൈ വിരുദ്ധരായ മാംസം ഭക്ഷിക്കുന്നവരാൽ, ഭോക്ഷ്യമാണം ചൂഷണം ചെയ്യപ്പെട്ടു, ആഹോ യജ്ഞത്തിൽ, സൂര ആദീൻ അധികാരപ്പെടുത്തപ്പെട്ട ദേവന്മാർ, യജ്ഞ സംബന്ധമായതൊന്നും ഇല്ലാതെ, ഭാഗാൻ ഭാഗം, പ്രജ ജീവജാലങ്ങൾ, വർദ്ധിക്കുന്നു, സ്വിത് അതോ, മഖവതി പട്ടിണിയിലും ക്ഷാമത്തിലും, അവർഷതി മഴയുടെ അഭാവം മൂലം. വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. 3 കാലുകളും നഷ്ടപ്പെട്ട് ഞാനിപ്പോൾ ഒറ്റ കാലിൽ നിൽക്കുകയാണ്.
ഇവിടെ പറയുന്നത് 3 കാലുകൾ നഷ്ടപ്പെട്ട് ഞാനിപ്പോ ഒറ്റ കാലിൽ നിൽക്കുകയാണ്. എന്റെ ഈ അവസ്ഥയെ കരുതിയാണോ ഭവതി വിലപിക്കുന്നത്? അപ്പൊ എന്റെ ഈ അവസ്ഥയെ കുറിച്ചാണോ ഭഗവതി വിലപിക്കുന്നത്? അതോ ഇനി മുതൽ നിയമവിരുദ്ധരായ മാംസാഹാരികൾ ഭവതിയെ ചൂഷണം ചെയ്യുമെന്നതിനാലുള്ള അതിയായ ഉത്കണ്ഠയിലാണോ? അപ്പൊ ഇനി മുതല്, കാരണം ഇനി കലിയുഗാണല്ലേ, അപ്പൊ കലിയുഗത്തില് മാംസാഹാരികൾ ഭവതിയെ ചൂഷണം ചെയ്യുമെന്നതിനാലുള്ള അതിയായ ഉത്കണ്ഠയിലാണോ? അതല്ല ഇപ്പോൾ യജ്ഞാനുഷ്ഠാനങ്ങളില്ലാതെ ദേവന്മാർക്ക് യജ്ഞഭാഗം ഇല്ലാതാകുന്നതിൽ വിഷമിക്കുന്നതാണോ? അതോ ക്ഷാമവും വരൾച്ചയും മൂലം ക്ലേശിക്കുന്ന ജീവജാലങ്ങൾക്കായി ദുഃഖിക്കുന്നുവാണോ? അല്ലോ എന്താ പറയുക, ക്ഷാമം വരൾച്ച മൂലം ക്ലേശിക്കുന്ന ജീവജാലങ്ങൾക്ക് വേണ്ടി ദുഃഖിക്കുകയാണോ? യജ്ഞാനുഷ്ഠാനം ഇല്ലാതെ ദേവന്മാർക്ക് യജ്ഞഭാഗം ഇല്ലാതിരിക്കുന്നത് കൊണ്ട് വിഷമിക്കുന്നതാണോ? അതല്ല എന്താ പറയണത്, നിയമവിരുദ്ധരായ മാംസാഹാരികൾ ഭഗവതിയെ ചൂഷണം അതിനുള്ള ഉത്കണ്ഠയാണോ? എന്താണ് ദുഃഖത്തിന് കാരണം എന്നാണ് ഇവിടെ ധർമ്മരാജൻ ചോദിക്കുന്നത്. ആരോടാണ്? ഭൂമി ദേവിയോട് ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കലിയുഗം പുരോഗമിച്ചു കൊണ്ടിരിക്കവേ ആയുസ്, കരുണ, ഓർമ്മശക്തി, സദാചാരം അഥവാ ധാർമ്മിക തത്വങ്ങൾ എന്നീ 4 കാര്യങ്ങൾ വിശേഷിച്ചും ക്രമേണ കുറഞ്ഞു വരുന്നു. അപ്പൊ കലിയുഗത്തില് പ്രഭാവം എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? ആയുസ് കുറയുന്നു, മനുഷ്യരിൽ എല്ലാവരിലെ കരുണ, ദയ, കരുണ അതൊക്കെ ഇല്ലാതാകുന്നു, പിന്നെ ഓർമ്മശക്തി കുറയുന്നു, സദാചാരം അല്ലെങ്കിൽ ധാർമ്മിക തത്വങ്ങൾ ഇതൊക്കെ നമ്മളിന്ന് ഇല്ലാതായിട്ട് മാറും. കലിയുഗത്തില് ഇതൊക്കെ കുറഞ്ഞു വരുന്ന പറയുന്നത്, ക്രമേണ കുറഞ്ഞു വരും. ധർമ്മം അഥവാ ധാർമ്മിക തത്വങ്ങൾ 4ൽ 3 പങ്കും നഷ്ടപ്പെടുമെന്നതിനാൽ ധർമ്മത്തിന്റെ പ്രതിരൂപമായ കാള ഒറ്റക്കാലിൽ നിന്നുകൊണ്ടിരുന്നു. അപ്പൊ ധർമ്മത്തിന്റെ 4 തൂണുകള്, ആ 4 തൂണുകളില് ധർമ്മത്തിന്റെ 3 നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ആ ധർമ്മത്തിന്റെ പ്രതിരൂപമായിട്ടുള്ള കാള ഒറ്റക്കാലിൽ നിന്നുകൊണ്ടിരുന്നു. ലോക ജനസംഖ്യയിൽ 4ൽ 3 ഭാഗം ജനതയും അധാർമികളാകുമ്പോൾ മൃഗങ്ങൾക്കിത് നരകമായി തീരുന്ന അവസ്ഥ സംജാതമാകുന്നു. അപ്പൊ ഈ ലോകത്തെ ജനസംഖ്യയില് 4ൽ 3 ഭാഗവും എന്താണ്? അധർമ്മികളാകുമ്പോൾ മൃഗങ്ങൾക്കത് നരകമായി തീരുന്ന അവസ്ഥ സംജാതമാകുന്നു. കലിയുഗത്തിൽ ഈശ്വരരഹിത സംസ്കാരം പരമദിവ്യോത്തമ പുരുഷനെ പ്രത്യക്ഷമായോ പരോക്ഷമായോ എതിർക്കുന്ന നിരവധി നാമമാത്രമായ ധാർമ്മിക സമിതികളെ സൃഷ്ടിക്കും. അപ്രകാരം വിശ്വാസമില്ലാത്ത മാനവ സമൂഹങ്ങൾ ഈ ലോകത്തെ സുബുദ്ധികളായ ജനസമൂഹ വിഭാഗത്തിന് വാസയോഗ്യമല്ലാതായി തീർക്കും. ഇപ്പൊ കലിയുഗത്തില് ഈശ്വരരഹിത സംസ്കാരം പരമദിവ്യോത്തമ പുരുഷനെ പ്രത്യക്ഷമായോ പരോക്ഷമായോ എതിർക്കുന്ന നിരവധി നാമമാത്രമായ ധാർമ്മിക സമിതികളെ സൃഷ്ടിക്കും. പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഭഗവാനെ എതിർക്കുന്ന നിരവധി നാമമാത്രമായിട്ടുള്ള ധാർമ്മിക സമിതികളെ സൃഷ്ടിക്കും. അപ്രകാരം വിശ്വാസമില്ലാത്ത മാനവ സമൂഹങ്ങൾ ഈ ലോകത്തെ സുബുദ്ധികളായ ജനവിഭാഗത്തിനെ വാസയോഗ്യമല്ലാതായി തീർക്കും. അപ്രകാരം എന്താ സംഭവിക്കുന്നത്? ഈ മാനവ സമൂഹങ്ങൾ, വിശ്വാസമില്ലാത്ത മാനവ സമൂഹങ്ങള് സുബുദ്ധികളായിട്ടുള്ള ജനവിഭാഗത്തിന് വാസയോഗ്യമല്ലാതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷനിലുള്ള ആനുപാതികമായ വിശ്വാസത്തിനനുസൃതമായിട്ടാണ് മനുഷ്യരെ തരംതിരിച്ചിരിക്കുന്നത്. അപ്പൊ മനുഷ്യരെ തരംതിരിച്ചിരിക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഭഗവാനിലുള്ള വിശ്വാസത്തിന്റെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരുടെയും അളവനുസരിച്ച് അല്ലെങ്കിൽ തോതനുസരിച്ചാണ് ആ സമൂഹത്തെ എന്ത് ചെയ്തിരിക്കുന്നത് തന്നെ, തരംതിരിച്ചിരിക്കുന്നത് തന്നെ. 1ാം തരം വിശ്വാസികൾ വൈഷ്ണവരും ബ്രാഹ്മണരുമാകുന്നു. അപ്പൊ 1ാം തരത്തിലുള്ള വിശ്വാസികളാണ് ആര്? വൈഷ്ണവര്, ബ്രാഹ്മണർ എന്ന് പറയുന്നത്. പിന്നീട് ക്ഷത്രിയർ, 3ാമത് വൈശ്യർ, പിന്നെ ശൂദ്രർ, അതിനുശേഷം മ്ലേച്ഛർ, യവനർ, ഏറ്റവും ഒടുവിൽ ചണ്ടാലരും. അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അത് കാറ്റഗറി ചെയ്തിരിക്കുന്നത് വൈഷ്ണവര്, ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്, മ്ലേച്ഛർ, യവനർ, പിന്നെന്താണ് ചണ്ടാലൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തിരിച്ചിരിക്കുന്നത്. മനുഷ്യവാസനയുടെ അപജയം മ്ലേച്ഛാവസ്ഥയിൽ നിന്നും ആരംഭിക്കുന്നു. ചണ്ടാലാവസ്ഥയിലുള്ള ജീവിതം മനുഷ്യ അധപതനത്തിന്റെ അവസാന വാക്കാകുന്നു. അപ്പൊ ആ മനുഷ്യ വാസനയുടെ അപജയം മ്ലേച്ഛാവസ്ഥയിൽ നിന്നും ആരംഭിച്ച് ചണ്ടാലാവസ്ഥയിലേക്ക് എന്താണ് പറയുന്നത്? അധപതനത്തിന്റെ അവസാന വാക്കാണ് ചണ്ടാലാവസ്ഥ. വേദസാഹിത്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന മുകളിൽ
സ്ഥാപിച്ച പദങ്ങളൊക്കെയും ഒരിക്കലും ഒരു പ്രത്യേക ജനസമൂഹത്തെയോ അല്ലെങ്കിൽ ജന്മത്തെയോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. അവ മനുഷ്യരുടെ പൊതുവെയുള്ള വ്യത്യസ്ത യോഗ്യതകളാകുന്നു. ജന്മാവകാശത്തിന്റെയോ സമുദായത്തിന്റെയോ പ്രശ്നമേ ഉദിക്കുന്നില്ല. സ്വയപ്രയത്നത്താൽ യഥായോഗ്യമായ ഗുണങ്ങൾ ഒരുവനെ സ്വായത്തമാക്കാനായിട്ട് സാധിക്കും. ഈ ഗുണങ്ങളൊക്കെ എങ്ങനെയാ പറയേണ്ടത്? സ്വയം സ്വായത്തമാക്കുന്നതാണ്. സമുദായത്തിന്റെയോ ജന്മാവകാശത്തിന്റെ പ്രശ്നത്തിലല്ല ഇത് പറയുന്നത്. സ്വപ്രയത്നത്താൽ യഥായോഗ്യമായ ഗുണങ്ങൾ ഒരുവനെ സ്വായത്തമാക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. എന്താ പറഞ്ഞ മുകളിൽ പ്രസ്താവിച്ച പദങ്ങളൊക്കെ ഒരിക്കലും പ്രത്യേക ജനസമൂഹത്തെയോ അല്ലെങ്കിൽ ജന്മത്തെയോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ഇപ്പൊ അതായത് നമ്മളെ ഈ ജന്മത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഇതൊന്നും തരംതിരിക്കുന്നത്. ഈ തരംതിരിക്കുന്നതാണ് സ്വപ്രയത്നം കൊണ്ട് യഥാർത്ഥ യോഗ്യമായ ഗുണങ്ങൾ, അതാണ് അവനെ അതിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ ജനനത്തിന്റെ അടിസ്ഥാനത്തിലോ സമുദായത്തിന്റെ അടിസ്ഥാനത്തിലല്ല അത് ചെയ്യുന്നത്. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനുമായുള്ള അവരുടെ സംസർഗത്തിന്റെയും ഉറ്റ ബന്ധത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരു വൈഷ്ണവന്റെ പുത്രനെ മ്ലേച്ഛനായി തീരാനും അല്ലെങ്കിൽ ഒരു ചണ്ടാലന്റെ പുത്രനെ ഒരു ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായി തീരാനും കഴിയും. അപ്പൊ നമ്മുടെ സംസർഗം അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷനുമായി ഭഗവാനുമായിട്ടുള്ള നമ്മുടെ സംസർഗം അനുസരിച്ച് ഒരു ഉറ്റ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് സാധിക്കും? ഒരു വൈഷ്ണവന്റെ പുത്രന് മ്ലേച്ഛനായി തീരാനും സാധിക്കും, ചണ്ടാലന്റെ പുത്രന് ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായി തീരാനും, അതായത് ഒരു വൈഷ്ണവനായിട്ട് മാറാനും സാധിക്കും. അപ്പൊ അതൊക്കെ നമ്മുടെ സംസർഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സത്സംഗത്തിന്റെ പ്രാധാന്യം ഇത്രയും പറയുന്നത്. കാരണം ആ സത്സംഗത്തിലൂടെ മാത്രമേ നമുക്കിത് മാറാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും എങ്ങനെ തന്നെ വരാ ഈ പറഞ്ഞ കാറ്റഗറിയിലൊക്കെ നമ്മൾ മാറിപ്പോകാനാണ് സാധ്യത. മാംസഭോജികളായ മനുഷ്യരെ പൊതുവെ മ്ലേച്ഛരെന്ന് വിശേഷിപ്പിക്കുന്നു. കൂടെ മ്ലേച്ഛർ എന്ന് പറഞ്ഞാൽ ആരാണ്? മാംസഭോജികളായ മനുഷ്യരെയാണ് പൊതുവെ മ്ലേച്ഛരെന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ എല്ലാ മാംസാഹാരികളും മ്ലേച്ഛരല്ല. ശാസ്ത്രവിഹിതമായ അനുശാസനങ്ങൾക്ക് വിധേയമായി മാംസം ഭക്ഷിക്കുന്നവർ മ്ലേച്ഛരല്ല. എന്നാൽ യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ മാംസഭോജനം നടത്തുന്നവരെ മ്ലേച്ഛരെന്ന് വിശേഷിപ്പിക്കുന്നു. ഗോമാംസം ശാസ്ത്രങ്ങളിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല വേദ അനുകർത്താക്കൾ പശുക്കൾക്കും കാളകൾക്കും പ്രത്യേക സംരക്ഷണം നൽകുന്നു. എന്നാൽ കലിയുഗത്തിൽ ജനങ്ങൾ കാളയുടെയും പശുവിന്റെയും ശരീരം ആഗ്രഹിക്കുന്ന തരത്തിൽ ചൂഷണം ചെയ്യുന്നു. അപ്രകാരം അവർ വിവിധ രീതിയിലുള്ള ദുരിതങ്ങളെ ക്ഷണിച്ചു വരുത്തും. അപ്പൊ മാംസഭോജികളായിട്ടുള്ളവരെ പൊതുവെ നമ്മൾ എന്ത് പറയും? മ്ലേച്ഛർ എന്ന് പറയും. പക്ഷെ എല്ലാ മാംസാഹാരികളും ആരല്ല? മ്ലേച്ഛരല്ല. അപ്പൊ ശാസ്ത്രങ്ങൾക്കനുസരിച്ച് മാംസം ഭക്ഷിക്കുന്നവരും മ്ലേച്ഛന്മാരല്ല. പക്ഷെ യാതൊരുവിധ നിയന്ത്രണം ഇല്ലാതെ ഈ മാംസഭോജനം നടത്തുന്നവരാരാണ്? മ്ലേച്ഛന്മാരാണ്. പിന്നെന്താണ്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശാസ്ത്രങ്ങള് എന്താ പറയാ വിലക്ക് കൽപ്പിച്ചിട്ടുള്ളതാണ് എന്ത്? ഗോമാംസത്തിന്. ഗോമാംസം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ കാളകൾക്കും പശുക്കൾക്കും പ്രത്യേക സംരക്ഷണം നൽകുന്നതാണ് ശാസ്ത്രങ്ങൾ. അപ്പൊ ഈ കാലിയുഗത്തില് ജനങ്ങൾ എന്താണ്? കാളയുടെയും പശുവിന്റെയും ശരീരം ആഗ്രഹിക്കുന്ന തരത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നു. അപ്രകാരം പലതരത്തിലുള്ള ദുരിതങ്ങൾ അവരെ ക്ഷണിച്ചു വരുത്താണ് ചെയ്യുന്നത്. ഈ യുഗത്തിൽ ജനങ്ങൾ യാതൊരു വിധത്തിലുള്ള യജ്ഞവും അനുഷ്ഠിക്കുകയില്ല. ഇന്ദ്രിയാസ്വാദനത്തിൽ ലൗകികമായി വ്യാപൃതരായിരിക്കുന്ന അവർക്ക് യജ്ഞാനുഷ്ഠാനം അത്യന്താപേക്ഷിതമെങ്കിൽ തന്നെയും മ്ലേച്ഛരായ ജനസമൂഹം യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് തീരെ പ്രാധാന്യം കൽപ്പിക്കുകയില്ല. ഭഗവത്ഗീത 3-ാം അധ്യായം 14-16 യജ്ഞാനുഷ്ഠാനങ്ങൾ ശക്തമായി നിർദ്ദേശിച്ചിരിക്കുന്നതാണ്. അപ്പൊ കലിയുഗത്തില് യാതൊരു വിധത്തിലുള്ള യജ്ഞവും ഇവര് അനുഷ്ഠിക്കുന്നില്ല. അപ്പൊ ഇന്ദ്രിയ ആസ്വാദനത്തില് ലൗകികമായി വ്യാപൃതരായിരിക്കുന്നവർക്ക് ഈ യജ്ഞാനുഷ്ഠാനം അത്യന്താപേക്ഷിതമാണെങ്കിൽ തന്നെയും ഈ മ്ലേച്ഛരായിട്ടുള്ള ജനസമൂഹം യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് തീരെ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അപ്പൊ ജനസമൂഹം എന്ത് ചെയ്യുന്നില്ല? അതിന് തീരെ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നത് യജ്ഞാനുഷ്ഠാനങ്ങള് ശക്തമായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നുവെന്നാണ്. അത് യജ്ഞങ്ങളെല്ലാം നമ്മൾ അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ഈ മ്ലേച്ഛരായിട്ടുള്ള ജനസമൂഹം അതിനത്ര പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. ജീവസത്തുകൾ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട ജീവസത്തുകളെ ഭഗവത് സന്നിധിയിലേക്കുള്ള പാതയിൽ പുരോഗമനപരമായി നിലനിർത്താൻ യജ്ഞാനുഷ്ഠാന പദ്ധതിയും ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടു. ഈ പദ്ധതി ഇപ്രകാരമാകുന്നു. ജീവസത്തുകൾ ധാന്യങ്ങളുടെയും പച്ചക്കറികളുടെയും വിളവിൽ ജീവിക്കുകയും അവ ഭക്ഷിക്കുന്നതിലൂടെ രക്തത്തിന്റെയും ബീജത്തിന്റെയും രൂപത്തിൽ അവർക്ക് ശരീരത്തിന് ജീവധാരമായ ശക്തി ലഭിക്കുകയും ചെയ്യുന്നു. അപ്രകാരം ഒരു ജീവസത്തയ്ക്ക് രക്തത്തിൽ നിന്നും ബീജത്തിൽ നിന്നും മറ്റു ജീവസത്തുക്കളെ സൃഷ്ടിക്കാൻ കഴിയുന്നു. എന്നാൽ ധാന്യങ്ങൾ, പുൽക്കൊടികൾ തുടങ്ങിയവയുടെ ഉൽപാദനം മഴയാലാണ് സാധ്യമായി തീർന്നത്.
അപ്പോൾ ജീവാത്മാക്കള് സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെടുന്നത് ആണ്. ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. സൃഷ്ടിക്കപ്പെട്ട ജീവസത്തുകളെ ഭഗവത് സന്നിധിയിലേക്കുള്ള പാതയിൽ പുരോഗമനപരമായി നിലനിർത്താൻ യജ്ഞാനുഷ്ഠാന പദ്ധതിയും ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ ഈ സൃഷ്ടിക്കപ്പെട്ട ജീവാത്മാക്കള് ആ ഭഗവത് സന്നിധിയിലേക്ക് പോകാനായിട്ട്, ആ പുരോഗമന പാതയിൽ തന്നെ അവരെ നിലനിർത്താനായിട്ട് എന്താണ് യജ്ഞാനുഷ്ഠാന പദ്ധതികളൊക്കെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈ പദ്ധതി പ്രകാരമാകുന്നു ജീവസത്തുകൾ ഈ പദ്ധതി പ്രകാരമാകുന്നു എന്താണ് ജീവസത്തുകൾ ധാന്യങ്ങളുടെയും പച്ചക്കറികളുടെയും വിളവിൽ ജീവിക്കുകയും അവ ഭക്ഷിക്കുന്നതിലൂടെ രക്തത്തിന്റെയും ബീജത്തിന്റെയും രൂപത്തിൽ അവർക്ക് ശരീരത്തിന് ജീവധാരമായ ശക്തി ലഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ ധാന്യങ്ങളും പച്ചക്കറികളും കൊണ്ട് ജീവിക്കണം ജീവാത്മാക്കളെ. അത് ഭക്ഷിക്കുമ്പോ രക്തത്തിന്റെയും ബീജത്തിന്റെയും രൂപത്തിൽ അവർക്ക് ശരീരത്തിന് ജീവധാരമായിട്ടുള്ള ശക്തി ലഭിക്കും. ഭക്ഷണമായിട്ട് കഴിക്കുമ്പോ നമുക്ക് എന്ത് ലഭിക്കും? ശക്തി, ജീവധാരമായ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ശക്തി ലഭിക്കുന്നു. അപ്രകാരം ഒരു ജീവസത്തയ്ക്ക് രക്തത്തിൽ നിന്നും ബീജത്തിൽ നിന്നും മറ്റു ജീവസത്തുക്കളെ സൃഷ്ടിക്കാൻ കഴിയുന്നു. എന്നാൽ ധാന്യങ്ങൾ, പുൽക്കൊടികൾ തുടങ്ങിയവയുടെ ഉൽപാദനം മഴയാലാണ് സാധ്യമായി തീരുന്നത്. അപ്പൊ അങ്ങനെ ആ രക്തത്തിൽ നിന്നും അതുപോലെ തന്നെ ബീജത്തിൽ നിന്നും മറ്റു ജീവാത്മാക്കളെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും, ജീവസത്തുക്കളെ സൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ ധാന്യങ്ങൾ, പുൽക്കൊടികൾ തുടങ്ങിയവയുടെ ഉൽപാദനം എങ്ങനെ നടക്കുന്നത്? മഴ കൊണ്ടാണ് അതൊക്കെ നടക്കുന്നത്. മഴ സമുചിതമായി വർഷിക്കപ്പെടുന്നതാകട്ടെ നിർദ്ദിഷ്ട യജ്ഞങ്ങളുടെ അനുഷ്ഠാനം മുഖേനയാണ്. അപ്പൊ മഴ സമുചിതമായിട്ട് കിട്ടുന്നത് എങ്ങനെയാണ്? ഈ യജ്ഞങ്ങള്, നിർദ്ദിഷ്ട യജ്ഞങ്ങള് അനുഷ്ഠാനം മുഖേന, യജ്ഞങ്ങളുടെ അനുഷ്ഠാനം മുഖേന, യജ്ഞങ്ങൾ ശരിയായ വിധത്തിൽ നടക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? ദേവന്മാര് സന്തോഷിക്കുന്നതും മഴ ലഭിക്കുന്നതും. സാമവേദം, യജുർവേദം, ഋഗ്വേദം, അഥർവവേദം എന്നീ വേദങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന ആചാരങ്ങൾ പ്രകാരമാണ് അത്തരം യജ്ഞങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ ഈ യജ്ഞങ്ങളെല്ലാം ചെയ്യുന്നത് എങ്ങനെയാണ്? വേദങ്ങളില് പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് ഈ യജ്ഞങ്ങളെല്ലാം തന്നെ സമയമുണ്ടോ? 6:05. ഓക്കെ. യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിക്കപ്പെടുന്നത് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ്. യജ്ഞവേദിയിൽ അഗ്നിക്ക് അർപ്പിക്കുന്നതിലൂടെ സൂര്യദേവൻ പ്രസന്നനാകുമെന്ന് മനുസ്മൃതിയിൽ പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ യജ്ഞവേദിയില് ആർക്കാണ് സമർപ്പിക്കുന്നത്? സൂര്യദേവനെയാണ് ഇവിടെ പറയുന്നത്. സൂര്യദേവനത് പ്രസന്നനാകുന്നുവെന്ന് മനുസ്മൃതിയിൽ പരാമർശിച്ചിരിക്കുന്നു. സൂര്യദേവൻ സന്തുഷ്ടനാകുന്നതോടെ അദ്ദേഹം യഥോചിതമായി സാഗരത്തിൽ നിന്നും ജലം സംഭരിക്കുകയും അപ്രകാരം അമ്പരാന്തത്തിൽ യഥേഷ്ടം ശേഖരിക്കപ്പെടുന്ന മേഘങ്ങളിൽ മഴ വർഷിക്കുകയും ചെയ്യുന്നു. വേണ്ടത്ര മഴ വർഷിക്കുകയാൽ എല്ലാ മനുഷ്യർക്കും മൃഗങ്ങൾക്കും ആവശ്യമായ ധാന്യോൽപാദനം നടക്കുകയും അപ്രകാരം പുരോഗമനാത്മകമായ പ്രവർത്തനങ്ങൾക്ക് ജീവസത്തകൾക്ക് ഊർജം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ യജ്ഞങ്ങളിലൂടെ ആരെയാണ് സന്തോഷപ്പെടുത്തുന്നത്? ഇവിടെ സൂര്യദേവനെയാണ്. ഇപ്പൊ സൂര്യദേവന് സന്തോഷം ഉണ്ടാകുമ്പോൾ സൂര്യദേവൻ എന്ത് ചെയ്യും? സമുദ്രത്തിൽ നിന്ന് ജലം സംഭരിച്ച് അന്തരീക്ഷത്തില് യഥേഷ്ടം ശേഖരിക്കുന്ന മേഘങ്ങളിൽ മഴയായിട്ട് വർഷിക്കുകയും ചെയ്യുന്നു. അപ്പം വേണ്ടത്ര മഴ വർഷിക്കുക എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്കും മനുഷ്യർക്കും ആവശ്യമായ ധാന്യോൽപാദനം നടത്താൻ സാധിക്കും. അപ്രകാരം പുരോഗമനാത്മകമായ പ്രവർത്തനങ്ങൾക്ക് ജീവസത്തകൾക്ക് ഊർജം ലഭിക്കുകയും ചെയ്യുന്നു. എങ്കിലും മ്ലേച്ഛന്മാർ ഗോക്കളെയും കാളകളെയും മറ്റു മൃഗങ്ങളോടൊപ്പം കൊല്ലാനായി കശാപ്പുശാലകൾക്ക് രൂപം നൽകുന്നു. മ്ലേച്ഛന്മാർ എന്ത് ചെയ്യും? ഈ മൃഗങ്ങളെ, ഗോക്കളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് കശാപ്പുശാലകൾക്ക് രൂപം കൊടുക്കുന്നു. യജ്ഞാനുഷ്ഠാനങ്ങൾക്കും ധാന്യോൽപാദനത്തിന് യാതൊരു പ്രാധാന്യം കൽപ്പിക്കാതെ വ്യവസായശാലകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും മാംസം ഭക്ഷിച്ച് ജീവിക്കുകയും ചെയ്ത് അഭിവൃദ്ധിപ്പെടാമെന്ന് അവർ ചിന്തിക്കുന്നു. അപ്പൊ അവര് ചിന്തിക്കുന്ന എന്താണ്? ഈ യജ്ഞത്തിനൊന്നും ഒരു വിലയും കൊടുക്കാതെ അവർക്ക് എന്ത് ചെയ്യാം? യജ്ഞങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുക, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ഇതിനൊന്നും യാതൊരു പ്രാധാന്യം കൊടുക്കാതെ വ്യവസായശാലകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് മാംസം ഭക്ഷിച്ച് കഴിയാമെന്നാണ് ഇവര് മനസ്സിലാക്കുന്നത്. ഇവരതാണ് ചിന്തിക്കുന്നത്. എന്നാൽ മൃഗങ്ങൾക്ക് വേണ്ടി എല്ലാ പുല്ലും അവനവന് വേണ്ടി പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ എന്ത് മനസ്സിലാക്കണം? മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് വേണം? മൃഗങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പുല്ലും അതുപോലെ തന്നെ അവനവന് കഴിക്കാൻ വേണ്ടി എന്ത് വേണം? പച്ചക്കറി വേണം. അത് ഉൽപ്പാദിപ്പിക്കേണ്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം മൃഗങ്ങളെ മാത്രം ഭക്ഷിച്ച് ജീവിക്കാൻ സാധ്യമല്ല. പുല്ലും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടത്ര മഴ ആവശ്യമുണ്ട്. ആകയാൽ സൂര്യനെയും ഇന്ദ്രനെയും ചന്ദ്രനെയും പോലുള്ള ദേവന്മാരുടെ കൃപ
കൃപയെ അവർ അന്തിമമായി ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ദേവന്മാരെ യജ്ഞങ്ങളിലൂടെ നിശ്ചയമായും പ്രീതിപ്പെടുത്തേണ്ടതാണ്. അപ്പൊ ദേവന്മാരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് മഴ ലഭിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സൂര്യദേവനെ അല്ലെങ്കിൽ ഇന്ദ്രദേവനെ ഒക്കെ നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മാതാജി നമുക്ക് കലിയുഗത്തിൽ നാമജപയജ്ഞമല്ലേ പറയുന്നത്? അപ്പൊ ഈ യജ്ഞങ്ങളും കലിയുഗത്തിലും ഇത്തരം യജ്ഞങ്ങൾ ചെയ്യണം എന്ന് ആണോ പറയുന്നത്? ശരിക്കും നമ്മൾ ഹരേ കൃഷ്ണ മാതാജി, കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന നാമജപ യജ്ഞം തന്നെയാണ്. പക്ഷെ നമ്മൾ ഭഗവാന് നിവേദിക്കാതെ നമ്മളൊന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളതുണ്ടല്ലോ. നാമം ജപിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ കഴിക്കാനെടുക്കുന്ന എല്ലാതും ഭഗവാന് നിവേദിച്ചിട്ട് പ്രസാദമായിട്ട് കഴിക്കണം എന്നല്ല പറയുന്നത്. നമ്മള് ചെയ്യേണ്ട യജ്ഞം ഇവിടെ നമുക്ക് യജ്ഞം എന്ന് പറയുന്നത് എന്താ പറഞ്ഞ ഏത് യജ്ഞം എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ മാതാജി. കലിയുഗത്തിലെ യജ്ഞം നമ്മൾ അനുഷ്ഠിക്കണം എന്നല്ലേ പറഞ്ഞത്. ഹരേ കൃഷ്ണ. നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കുക. നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? ഈ യജ്ഞങ്ങളിലൂടെ ദേവന്മാരെ സന്തോഷിപ്പിക്കാന്ന് പറഞ്ഞാല് ആരെ സന്തോഷിപ്പിക്കുക? ഭഗവാനെ സന്തോഷിപ്പിച്ചാൽ ഓട്ടോമാറ്റിക്കലി ഭഗവത്ഗീത 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നില്ല, അത് എടുത്ത് പഠിക്കുന്നുണ്ടല്ലോ. അത് അങ്ങനെയല്ല അവിടെ പഠിക്കുന്നത് നമ്മള്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കലിയുഗത്തില് നാമജപ യജ്ഞം തന്നെയാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കഴിക്കാൻ എടുക്കുന്ന എല്ലാതും ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അതൊരു യജ്ഞമാണ്. അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? എല്ലാവരെയും തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. ഭഗവാനെ സന്തോഷിപ്പിച്ച എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നാമജപ യജ്ഞം, പിന്നെ നമ്മള് ഭഗവാനെ പ്രസാദം കഴിക്കുക, അതാണ് മെയിൻ ആയിട്ട് നമ്മളോട് പറയുന്നത് അതില്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.